ഹലോ ഗായ്സ്, ഞാൻ മാസിൻ. നമ്മൾ ഓഫ് ക്യാമറയിലിരുന്ന് ഇഷ്ടം പോലെ പണികളൊക്കെ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ പിക്കാക്സ് കണ്ട എൻജാൻറ്റൊക്കെ ചെയ്ത്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ലാപ്പീസ് ഉണ്ടായിരുന്നു, അത് വെച്ച് എനിക്ക് പിന്നെ ബുക്ക് ഷെൽഫ് ഞാൻ വെച്ചില്ല. അതുകൊണ്ട് ഞാൻ എഫിഷ്യൻസി 1 ആണ് ഇരിക്കുന്നത്. പിന്നെ ആർമറിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷനും ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷനും. ഈ ബാക്കിയുള്ള രണ്ടെണ്ണത്തിലും ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ അത് മാറ്റിയിട്ട് ഞാൻ ഡയമണ്ട് ഗിയർ ആക്കും. ഈ വട്ടം പിന്നെ ഞാൻ കളിക്കുന്ന വെർഷനിൽ പിന്നെ നെതറേറ്റ് ആക്കാൻ ഭയങ്കര പാടാണ്. ട്രിം വേണം, ആർമർ ട്രിം ലോഡ് വരുന്നുണ്ട്. നമ്മൾ പിന്നെ നെതർ ഹബിൻ്റെ പോലെ ഒന്ന് പണിഞ്ഞിട്ടുണ്ട്. പക്ഷെ നെതർ ഹബ്ബാണെന്ന് അറിയില്ല. നമ്മൾ പിന്നെ ഇവിടെ നമ്മൾ എന്തിനാണ് തുറന്നു വെപ്പിക്കണമെന്ന്, നമ്മൾ ഇതുവഴി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പാത്ത് വരും. ആ പാത്ത് എൻ്റെ ആക്സ് പൊട്ടിയല്ലേ, നമുക്ക് പോയി വേറെ ആക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് ദൂരം ഒക്കെ പോയിട്ടൊരു പോർട്ടൽ വെച്ച് നോക്കണം, പുതിയ ബയോമിലെത്തുമെന്ന് നോക്കാം. അവസാനം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടിക്കകത്തുള്ള ആക്സ് ഉണ്ടാ, ഒരു ഗോൾഡൻ ആക്സ് ഇരിക്കുന്നു ഗൈസ്. ആ ഗോൾഡൻ ആക്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. നെതറിലെത്താം. പിന്നെ നമ്മൾ ഇവിടെ മാത്രമാണ് ഇത്, ബാക്കിയുള്ള ടണൽ ഫുള്ള് നമ്മൾ വാർപ്പിഡ് വുഡ് വെച്ചിട്ടായിരിക്കും പണിയാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വാർപ്പിഡ് വുഡ് കളക്ട് ചെയ്യാം. വാർപ്പിഡ് വുഡല്ലേ, നല്ല സ്പീഡിൽ പൊട്ടുന്നുണ്ട്. വാർപ്പിഡ് സ്റ്റീം എഫിഷ്യൻസി ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, പക്ഷെ നല്ല സ്പീഡിൽ പൊട്ടുന്നുണ്ട്. ഇതാണെന്ന് പറഞ്ഞില്ല, ഗോൾഡൻ ആക്സ് ഭയങ്കര സ്പീഡുണ്ട്. ഇവിടെയായിട്ട് നമ്മൾ വേറെ പോർട്ടൽ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് വേറെ സ്ഥലത്തൊന്നും കൊണ്ടുപോകില്ല. കുറച്ച് മരം കളക്ട് ചെയ്യാം. എഫിഷ്യൻസി ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ എഫിഷ്യൻസി ആഡ് ചെയ്യാത്ത ആക്സിൽ തന്നെ ഇത്ര സ്പീഡ്. ഇനി എഫിഷ്യൻസി ആഡ് ചെയ്യുമ്പം നല്ല സ്പീഡായിരിക്കും ഗൈസ്. എഫിഷ്യൻസി ആഡ് ചെയ്ത പിക്കാക്സ് ഞാൻ വേണമെങ്കിൽ മൈൻഡ് ചെയ്ത് വെച്ചിടാം. എഫിഷ്യൻസി 1 ആഡ് ചെയ്തിട്ടേ കൊള്ളു ഞാനിത്. പിന്നെ ഇനിയിപ്പം എഫിഷ്യൻസി ഇതൊക്കെ ആഡ് ചെയ്യാൻ ലെതറില്ല ഗൈസ്. ലെതർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്, അല്ലാതെ ഡയമണ്ട് ഇല്ലാത്തത് കൊണ്ടല്ല. ഡയമണ്ട് ഉണ്ട്, ഞാനത് വെച്ചാണെങ്കിൽ എൻ്റെ നെതർ ഹബിൻ്റെ അകത്ത് കയറിപ്പോൾ ഒരാൾ. പക്ഷേ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി പെട്ടെന്ന് കുറയുന്നു ഗൈസ്. നമ്മളിതിലിപ്പോൾ എത്ര വാർപ്പിഡ് വുഡുണ്ട്? വാർപ്പിഡ് സ്റ്റീം, വാർപ്പിഡ് വുഡ് ലോഗ് എന്ന് പറയാം. നമ്മൾ ഒരു സ്റ്റാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനിയുണ്ട്, ചിലപ്പോൾ ആവശ്യം വരും. ഉള്ളതിനെ ഇനി നമുക്ക് പിക്കാക്സ് വെച്ച് പൊട്ടിക്കാം. ഇത് ഡയമണ്ട് പിക്കാക്സ് ആയതുകൊണ്ട് പെട്ടെന്ന് പൊട്ടൂല. ഞാൻ കുറേ മൈൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങോട്ടായിട്ട് നമ്മളൊരു പോർട്ടൽ വെക്കും. അതുകൊണ്ട് നമുക്ക് ഈ വഴി ഇപ്പോഴേ ഉണ്ടാക്കിക്കാം. നമ്മൾ ഇന്ന് തന്നെ ഇങ്ങോട്ടുള്ള പോർട്ടൽ ഫുൾ ഉണ്ടാക്കുകയില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുണ്ടാക്കും. ഈ ഡിസൈൻ പിന്നെ ഞാൻ എവിടെ നിന്നാണ് കോപ്പി അടിച്ചതെന്ന് ചോദിക്കേണ്ട, അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഡിസൈൻ ഞാൻ നമ്മളെ സുധി അണ്ണൻ്റെ ലെറ്റ്സ് പ്ലേ സീരീസിലുള്ള
കറക്റ്റ് അതേപോലെയല്ല എൻ്റെ അതിനുള്ള ബ്ലോക്ക് റീസോഴ്സസ് ആർമറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഏകദേശം അതേപോലെ ഒരു ബിൽഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് സ്റ്റോൺ ഇല്ലാത്തതുകൊണ്ടാണ് ഡീപ്പ് സ്ലേറ്റ് വെച്ചത്. ഇനി നമുക്കിവിടെ വയ്ക്കാം 1 2 1 2 1 2 1 2 1 2 2 1 2. ഇനി നമുക്കിത് വയ്ക്കാം. നമ്മളെ കയ്യിലുള്ള ഡീപ്പ് സ്ലേറ്റ് മൊത്തം തീർന്നു. നമുക്കിനി ഓവർ വേൾഡിൽ പോയിട്ട് എടുക്കാം ഡീപ്പ് സ്ലേറ്റ്. ഇവിടെ ഒരു അതിപ്പോൾ തന്നെ പെട്ടിക്കകത്ത് ഡീപ്പ് സ്ലേറ്റ് കാണോ, കുറേ ഉണ്ട് ഡീപ്പ് സ്ലേറ്റ്. അപ്പം അതിൽ നിന്ന് കുറച്ച് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. നമ്മളെ സ്റ്റോൺ ക്രാഫ്റ്റിംഗ് ടേബിളിലും ഇൻവെൻ്ററിയിലും വെച്ചുണ്ടാക്കുന്നതിനേക്കാളും ബെസ്റ്റ് ഇങ്ങനെ സ്റ്റോൺ കട്ടറിൽ വെച്ചുണ്ടാക്കുന്നതാണ്. നിങ്ങൾ അത്യാവശ്യം വലിയ ലെവലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോൺ കട്ടർ വെച്ചുണ്ടാക്കാൻ നോക്കുക, ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചുണ്ടാക്കാൻ. അറുപത്തിനാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും നമ്മളതിൽ ഡീപ്പ് സ്ലേറ്റ് ഉണ്ട്. അത്രയ്ക്ക് ഫുള്ള് ആവശ്യം വരില്ല നമുക്ക്. പിന്നെ ഇനിയും നമ്മൾ ടണലൊക്കെ ഉണ്ടാക്കി പോകുമ്പം ആവശ്യം വരും. പക്ഷെ ഇപ്പോഴത്തേക്ക് ആവശ്യത്തിന് ഇത് തന്നെ ധാരാളം. ഈ സൗണ്ട് എവിടെന്നാണ് കേൾക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ പെയിൻ്റ് അടിയൊക്കെ നടക്കുകയാണ്. ലോഡായി വരുന്നുണ്ട്. ഈ സൈഡ് വരും. നമ്മളെ പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ബ്ലോക്ക് വുഡും ഒരു ബ്ലോക്ക് നമ്മൾ വയ്ക്കുന്നു. സെയിം കോപ്പി തന്നെ അപ്പുറത്തെ സൈഡിലും ചെയ്യണം. നമുക്ക് ഒരുപാടൊന്നും ഉണ്ടാക്കിയ ഡാഷില്ല. ഇങ്ങോട്ട് 1 2 3 ബ്ലോക്ക് ഇങ്ങനെ മാറ്റണം. ഈ അപ്പുറത്തെ പണി തീർന്നിട്ടില്ല ഗൈസ്. റൂഫ് വെക്കണം. ആ റൂഫ് നമുക്ക് നന്നാക്കാം. റൂഫ് നമുക്ക് ഡീപ്പ് സ്ലേറ്റ് വെക്കണോ അതോ വുഡ് വെക്കണോ? അപ്പോൾ ഇവിടെ വുഡാണ് വെച്ചിട്ടുള്ളത്. നമ്മളിലുള്ള ബാക്കിയുള്ള കൂടെ വുഡാക്കാം. 26 34. ഇനിയില്ലെങ്കിൽ അവിടെ ഉണ്ട്, അതുകൊണ്ട് വുഡ് തന്നെ വയ്ക്കാം. ഇത് നമ്മൾ ഇന്ന് എൻചാൻറ്റിങ് ടേബിളൊക്കെ ഉണ്ടാക്കിയതാണ്. അല്ലാതെ നമ്മൾ ബുക്ക് എൻചാൻറ്റ് ചെയ്തെടുത്തിട്ട് അങ്ങനത്തെ പരിപാടിയല്ല. നമ്മൾ എൻചാൻറ്റിങ് ടേബിൾ ഉണ്ടാക്കിയിട്ടുള്ള ഇതാണ്. ചെയ്യാം. ഇത് നെതറാക്കല്ല. ഇത് കണ്ട പറഞ്ഞില്ലേ, നെതറാക്കല്ലായിരിക്കും എന്ന് എനിക്കറിയാം. ഇത്രയും ബ്ലോക്ക് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് പോയി എടുക്കാം. പിന്നെ നമ്മൾ വെളിയിലേക്ക് നെതറിൻ്റെ വെളിയിൽ പോകാനുള്ള എൻട്രൻസ് ആയിട്ടല്ല വെച്ചിരിക്കുന്നത്. നമ്മൾ ഇവിടെ വേറൊരു പോർട്ടലൊക്കെ വയ്ക്കും. അപ്പം നമ്മളതിൽ അത്രയ്ക്ക് ഒബ്സിഡിയൻ ഇല്ല, കുറച്ച് ഒബ്സിഡിയനേ ഉള്ളൂ. ഇനി ഒന്നും കൂടെ ഉള്ളൂ. നമുക്ക് പോയി ഇനിയും വാർപ്പിഡ് ലോഗ് മൈൻ ചെയ്യാം. ആക്സിൻ്റെ ഡ്യൂറബിലിറ്റി തീർന്നു. ഈ കുറച്ച് മരം കൂടെ വെട്ടാനുള്ള ഡ്യൂറബിലിറ്റിയേ ഉള്ളൂ.
നമുക്ക് വുഡ് എടുക്കാം. നമ്മളേലുള്ള ആക്സ് പൊട്ടിപ്പോയി ഗൈസ്. പിന്നെ ഒരു ലോഗ് പൊട്ടിച്ചിട്ട് ഓരോ ലോഗിനും ഓരോ ഇതുമല്ല, അത് നല്ലൊരു കാര്യമാണ്. ആക്സ് പൊട്ടിപ്പോയി. ഇപ്പോൾ ആക്സ് എടുത്തിട്ട് വരാൻ പണിയാണ്. നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വെച്ചാൽ അത് നടക്കും. ഈ 2 സൈഡ് ഞൊടക്കിയിട്ട് അവസാനിപ്പിക്കും. ഞാൻ കളിക്കുന്നത് ബെഡ് റോക്ക് എഡിഷനാണ്. അതുകൊണ്ട് ഈ ബഗ്ഗുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അത് ക്ഷമിക്കുക. നമ്മൾ സ്പോണായിൻ്റെ തൊട്ടടുത്ത് തന്നെ 3 ബയോമുണ്ട്. നമ്മളെ റിയൽ സ്പോണല്ല പറഞ്ഞ നമ്മൾ നെതറിൽ പോർട്ടൽ വന്ന സ്ഥലം. സ്പോണല്ല, പോർട്ടൽ വന്ന സ്ഥലം. 10 ലോഗ് വയ്ക്കുമ്പോൾ നമുക്ക് 40 കിട്ടും. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ലോഗ് ഉണ്ട്, അതുകൊണ്ട് 41. നമ്മൾ മാറി 2 1 2 1 2 1 2. അതേപോലെ ഇങ്ങനെ 2 ബ്ലോക്ക് വയ്ക്കണം. റൂഫ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തന്നെ വയ്ക്കും. റൂഫ് ലാസ്റ്റ് പണിയാം. മാറിപ്പോയി. രണ്ട് 1 2 2. ഇനി എൻ്റെ 9 ഉണ്ട്. അതെന്തായാലും ഇവിടെ റൂഫ് വയ്ക്കാൻ തികയില്ലെന്നറിയാം. മാക്സിമം വയ്ക്കാം. ഇനി നമുക്ക് 2 വുഡും കൂടെ മൈൻ ചെയ്തിട്ട് രണ്ട് വാർപ്പിഡ് വുഡും കൂടെ മൈൻ ചെയ്തിട്ട് വരാം. പിന്നെ 2 എണ്ണം മതി നമുക്ക്, അത്ര തന്നെ ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടുള്ളൂ. ഒന്ന് 2. ഇനി നമുക്ക് നമ്മളഞ്ഞത് ഒരു റീസ്പോൺ ആങ്കർ വയ്ക്കണം. എൻ്റെ കയ്യിൽ ഗ്ലോ സ്റ്റോൺ ഇല്ല, അതുകൊണ്ട് ഞാൻ റീസ്പോൺ ആങ്കർ വയ്ക്കാത്ത. ഇനി കംപ്ലീറ്റ് പ്ലാങ്ക്സ് ആക്കാം. 8 പ്ലാങ്ക്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് അപ്പുറത്തെ സൈഡിൽ വയ്ക്കാം. എട്ടെണ്ണം നമുക്ക് തൈലം തികയും. ബാക്കി 2 എണ്ണം വരും നമ്മളിത് വയ്ക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണ്ട. എനിക്കിഷ്ടമില്ല. ഇത് കൊള്ളാമോന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നേരത്തെ പറഞ്ഞ് നിങ്ങൾ ഓർക്കണ്ട. നമുക്ക് ഇപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് തീർന്നിരിക്കുന്നു. ടാറ്റ ബൈ ബൈ.